ഹലോ മച്ചാമാരെ, സുജീസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തല്ലുമാല എന്ന് പറയുന്ന നമ്മുടെ ടോവിനോ തോമസിൻ്റെ പുതിയ പടമായ തല്ലുമാല എന്ന മൂവിയുടെ ട്രെയിലർ 2 ദിവസം മുമ്പ് ഇറങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് ഇന്ന് എത്തിയേക്കുന്നത്. ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോ ചെയ്തായിരുന്നു. ഞാൻ കുറച്ച് ലേറ്റാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചീഫ് ഗസ്റ്റ് മണവാളൻ വസി ചങ്ങയിലെ ആളവിടെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ. ഇന്റർനെറ്റിന്റെ പരിസരത്ത് പോലും മൂപ്പരില്ല. ആളെ തപ്പും നിങ്ങളെ എത്തിക്കും. ചിന്തയെ അടിമപ്പെടുത്തിയ നമ്മുടെ യുവതയെ തിരുത്തേണ്ട സമയം അതിക്രമിച്ചു. അടികൾ പലവരും സെവൻസിനടി, പൂരത്തിനടി, ഉത്സവത്തിനടി, പെരുന്നാക്കടി, ഗാനമേളക്കടി, പിന്നെ വെറുതെ വരുന്നടി, അതിന്റെയൊക്കെ തിരിച്ചടി. എന്താ പേര്? വസീം. എന്നിട്ട് ഞാൻ അവിടെ നിൽക്കുക. ബ്ലോഗർ ബീപ്പ എ.കെ. ഫാത്തിമ ബീപ്പ. മ്യൂസിക്കലി യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം സെൻസേഷനാണ്. കണ്ടന്റ് ഇട്ടപ്പോൾ വൈറലാണ്. You gotta tell it to a face, bro. ഞാൻ ആലോചിക്കുന്നത് മറ്റൊരു കാര്യമാണ്. എന്താണ്? നമുക്കൊരു ലൈക്ക് കൊടുത്തിട്ട് ഫോളോ കിട്ടണം. കുറച്ചു കാലം കമ്പനി അടിച്ചെടുക്കാൻ പ്രശ്നമുണ്ടോ? സൂക്ഷിക്കണം കേട്ടോ, വെളുക്ക് ചെക്കനാ. സോഷ്യൽ മീഡിയ കഴിവുള്ളതൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കുക. അതിന്റെ ചതിക്കുഴിയിൽ നിന്ന് ഈ യുവതലമുറയെ രക്ഷിക്കേണ്ട പരാതിക്കാരിയുടെ ഭർത്താവാണ്. ഇപ്പോൾ ട്രെയിലർ കണ്ട് എൻ്റെ അപ്പൂൻ്റെ ഒരു രക്ഷയില്ല കേട്ടോ. സിനിമാറ്റോഗ്രാഫിയൊക്കെ വേറെ ലെവല്. ആ ഷെയ്ൻ ടോം ചാക്കോ എൻ്റെ പൊന്നോ, ആ കോമഡി സീൻസൊന്നും ഒരു രക്ഷയില്ല. ട്രെയിലർ ഇപ്പോൾ കണ്ടിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇതൊരു ആക്ഷൻ കോമഡി റൊമാൻറ്റിക് ത്രില്ലറാണെന്നാണ് തോന്നുന്നത്. അടിയെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ അടികളാണെന്ന് തോന്നുന്നു. സ്റ്റണ്ടൊക്കെ ഓക്കെ തന്നെ ട്രെയിലർ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ പടം ഇറങ്ങുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാം. ഇപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പിന്നെ എല്ലാവരും ഈ പടം തിയേറ്ററിൽ പോയി തന്നെ കാണണം. അടിപൊളി ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട് പടത്തിൻ്റെ ട്രെയിലർ കണ്ടിട്ട്. ഇപ്പോൾ തന്നെ ഏകദേശം 2 മില്യൺ വ്യൂസോളം ആയിട്ടുണ്ട് ട്രെയിലറിന്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ആലോചിച്ചാൽ മതി. ഇത്ര മേല് വൈറലാവണമെങ്കിൽ നല്ല രീതിക്ക് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടൊന്നും ആരും ഒന്നും വിചാരിക്കരുത്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതും ആദ്യമായിട്ടാണ്. ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടായിരിക്കും ഇനിയുള്ള വീഡിയോസ് ചെയ്യാനും, അല്ലെങ്കിൽ തന്നെ വേറെ എന്തെങ്കിലും മാറ്റി ചിന്തിക്കാനും, അല്ലെങ്കിൽ വേറെ രീതിയിലൊക്കെ വീഡിയോ ചെയ്യാനും ഒരു പ്രചോദനമാവുന്നത്. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഈ ചാനൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത വീഡിയോ ആയി കാണുന്നവരേക്കും ടാറ്റാ.